പലതരത്തിൽ പല ജീവിത സാഹചര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിതം ജീവിച്ചു തീർക്കുന്ന പലരെയും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ എല്ലാ ജീവിത സുഖസൗകര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും അത് മുഴുവൻ ഉപേക്ഷിച്ച് പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുകയാണ് ഇവിടെ ഒരു മനുഷ്യൻ. അയാളുടെ പേര് സുവലോ എന്നാണ്. യൂട്ടയിലെ മലയിടുക്കുകളിലെ ഒരു ഗുഹയിലാണ് ഡാനിയൽ സുവലോ താമസിക്കുന്നത്. കായകളും കിഴങ്ങുകളും കാട്ടുപൂക്കളും വണ്ടി തട്ടിച്ചാവുന്ന മൃഗങ്ങളുമൊക്കെയാണ് ഇയാളുടെ പ്രധാന ഭക്ഷണം. ഇതിനു പുറമെ ചിലപ്പോൾ സുഹൃത്തുക്കളും അപരിചിതരും അദ്ദേഹത്തിന് ഭക്ഷണം നൽകുന്നു. അദ്ദേഹത്തിന് ജോലിയില്ല, ബാങ്ക് അക്കൗണ്ട് ഇല്ല, സർക്കാർ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ സ്വീകരിക്കുന്നില്ല. ആധുനിക അമേരിക്കൻ ജീവിതത്തിന്റെ എല്ലാ സുഖസൗകര്യങ്ങളും സുവല്ലോ ഒഴിവാക്കുകയായിരുന്നു. ഈ ഭൂമിയിൽ ഒരു ആദിമ മനുഷ്യനെ പോലെ പ്രകൃതിയോട് ചേർന്ന് ജീവിക്കാനാണ് ആ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. 2000-ൽ അദ്ദേഹം തന്റെ ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ ഒരു ഫോൺ ബൂത്തിൽ ഉപേക്ഷിച്ച് നടന്നുപോയി. അന്നു മുതൽ പണമില്ലാതെ അദ്ദേഹം ജീവിക്കുകയാണ്. ഡാനിയലിന്റെ സുഹൃത്തും എഴുത്തുകാരനുമായ മാർക്ക് സണ്ടിൽ വർഷങ്ങളോളം അദ്ദേഹത്തെ പഠിച്ച ശേഷം സുവല്ലോയുടെ ജീവിതത്തെക്കുറിച്ച് ദ മാൻ ഹു ക്വിറ്റ് മണി എന്ന പേരിൽ ഒരു ജീവിതചരിത്രവും എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഡാനിയൽ ഷെല്ലാബാർഗർ എന്നാണ്. മണ്ണ് എന്നർത്ഥം വരുന്ന സുവല്ലോ എന്ന പേര് അദ്ദേഹം പിന്നീട് സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ അതിന് വളരെ മുൻപ് സുവല്ലോ ഒരു ഷെഫായിരുന്നു. തീവ്ര യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച സുവല്ലോ കോളേജിലെത്തിയപ്പോൾ തന്റെ വിശ്വാസങ്ങളെ പുനഃപരിശോധിക്കാൻ ആരംഭിച്ചു. സമൂഹത്തിൽ പണം കൈവശമുള്ളവരും ഇല്ലാത്തവരും തമ്മിൽ വിഭജനമുണ്ടാകുന്നുവെന്ന് അദ്ദേഹം അങ്ങനെ മനസ്സിലാക്കി. എന്നാൽ ഒരു വിഷാദം അദ്ദേഹത്തെ പൊതിയാൻ തുടങ്ങിയിരുന്നു. ബിരുദം നേടിയ ശേഷം ഇക്വഡോറിലെ പീസ് കോർപ്പസിൽ സേവനമനുഷ്ഠിച്ച ശേഷം അദ്ദേഹം സ്ത്രീകളുടെ അഭയകേന്ദ്രത്തിൽ ജോലി ചെയ്തു. ഏഷ്യയിലെ ബുദ്ധവിഹാരങ്ങളിൽ താമസിച്ചു. ഒരു ക്രിസ്ത്യനായ അദ്ദേഹം ലോകത്തിലെ മറ്റ് മതങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഭൗതിക ലോകം അദ്ദേഹത്തിന്റെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഒടുവിൽ അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് ഈ ജീവിതം തെരഞ്ഞെടുക്കുകയായിരുന്നു. യൂട്ടയിലെ ആർച്ചസ് നാഷണൽ പാർക്കിലെ ഒരു മലഞ്ചെരുവിലെ ഗുഹയിലാണ് സുവല്ലോ താമസിക്കുന്നത്. അവിടെ അദ്ദേഹം പാറയിൽ നിന്ന് ഒരു കിടക്ക കൊത്തിയെടുത്തു. ഉറവകളിൽ നിന്ന് വെള്ളം കുടിച്ചു. കൊച്ചരുവികളിൽ കുളിച്ചു. എന്നിരുന്നാലും അദ്ദേഹം സാങ്കേതിക വിദ്യ പൂർണ്ണമായും ഉപേക്ഷിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സുവല്ലോ ഒരു ബ്ലോഗ് എഴുതുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾക്കായി അദ്ദേഹം പബ്ലിക് ലൈബ്രറി ഉപയോഗിക്കുന്നുണ്ട്. ഏതൊരു കാൽനടയാത്രക്കാരനെയും അദ്ദേഹത്തോടൊപ്പം താമസിക്കാൻ അദ്ദേഹം സ്വാഗതം ചെയ്യുന്നുമുണ്ട്. ഈ കാലത്തിനിടയിൽ ഒരു ജലദോഷപ്പനി പോലും വന്നിട്ടില്ലെന്നാണ് സുവല്ലോ പറയുന്നത്. സമൂഹം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തന്നെ പണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ മുതലാളിത്ത വ്യവസ്ഥയുടെ ഭാഗമാകണം. അതിനപ്പുറത്ത് ജീവിക്കുന്നത് നിയമവിരുദ്ധമാണെന്നാണ് സുവല്ലോ പറയുന്നത്. എന്നാൽ അദ്ദേഹം അത്തരമൊരു സമൂഹത്തെ വെല്ലുവിളിച്ച് പണം ഉപേക്ഷിക്കുന്നതിനൊപ്പം തന്റെ പാസ്പോർട്ടും ഡ്രൈവിംഗ് ലൈസൻസും എല്ലാം വലിച്ചെറിഞ്ഞു. അദ്ദേഹം തന്റെ നിയമപരമായ പേര് പോലും ഉപേക്ഷിച്ചു. ഇപ്പോൾ താൻ തീർത്തും സന്തോഷവാനാണെന്നാണ് സുവല്ലോ പറയുന്നത്. ഇത്തരത്തിലും നിരവധി മനുഷ്യർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട് എന്നത് തീർത്തും നമുക്ക് സന്തോഷം തരുന്ന ഒന്ന് തന്നെയാണ്. വെബ്ഡെസ്ക്, തത്വമയി.